സംസ്ഥാന സർക്കാരിനോടാണ്. ഇതൊരുമാതിരി വല്ലാത്ത പരിപാടിയായി പോയി, ഒരു ചതിവായി പോയി. നമുക്കറിയാം സംസ്ഥാനത്തിന്റെ സാമ്പത്തിക നട്ടെല്ലായിട്ടുള്ള മദ്യപരോട് നിങ്ങൾ കാണിച്ചത് അങ്ങേയറ്റത്തെ ക്രൂരതയാണ്. അതിന്റെ ഒരു പ്രായശ്ചിത്തം എന്ന വണ്ണമാണോ നിങ്ങൾ ഇപ്പോൾ 2 മണിക്ക് എക്സൈസ് മന്ത്രി യോഗം വിളിച്ചിരിക്കുന്നത്? ഒപ്പം തന്നെ ഈ ബെവ്ക്യൂ എന്ന ഒരു അട്ടപടലം, വലിയ ഉടായിപ്പ് സെറ്റപ്പ് ആയിട്ടുള്ള ഒരു ആപ്പ്, ഒരു ആപ്ലിക്കേഷൻ, അൺഫെയർ കോഡ് എന്ന ഒരു കമ്പനി, ഫെയർ കോഡ് എന്നുള്ള കമ്പനിയെ അവന്മാരെ ഇനി അൺഫെയർ കോഡ് കമ്പനി ടെക്നോളജീസ് എന്നാണ് വിളിക്കേണ്ടത്. കാരണം പണിയറിയാവുന്ന ഒരുത്തൻ പോലും അവിടെ ഇല്ലെന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. എത്ര നാളുകൾ തുടങ്ങിയപ്പോൾ തൊട്ട് വിവാദമാണ്, അത് ഇപ്പോൾ ശരിയാകും, നാളെ ശരിയാകും, അവർക്കെതിരെ ഇറങ്ങിയ ട്രോള് പോലെ എപ്പോൾ ശരിയാകുമെന്ന് അവിടുത്തെ മുതലാളിമാർക്ക് പോലും യാതൊരു ഐഡിയയും ഇല്ലാത്തൊരവസ്ഥയിൽ എക്സൈസ് മന്ത്രി ഇതാ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം 2 മണിക്ക് യോഗം വിളിച്ചിരിക്കുന്നു. ബെവ്ക്യൂ ആപ്പ് ഒഴിവാക്കണം എന്ന കടുത്ത ഒരു തീരുമാനത്തിലേക്ക് പോകാനുള്ള എല്ലാവിധ സാധ്യതകളും ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സംസ്ഥാനത്തെ മദ്യപർക്ക് ആന കൊടുത്താലും ഈ ആപ്പ് കൊടുത്ത് ചതിക്കരുതായിരുന്നു പൊന്നു സർക്കാർ എന്നാണ് എല്ലാവർക്കും പറയാനുള്ളത്. കാരണം പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലേക്കാണ് മിക്ക ആളുകൾക്കും ഈ ടോക്കൺ ലഭിക്കുക. ഞാൻ കഴിഞ്ഞ ദിവസവും സൂചിപ്പിച്ചു, എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ച് പറഞ്ഞത്, ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന രീതിയിൽ എന്നെ വിളിച്ച് പറഞ്ഞതാണ്, അദ്ദേഹം ഇടുക്കിയിൽ നിന്ന് ബെവ്ക്യൂ ആപ്പിലൂടെ മദ്യം ബുക്ക് ചെയ്തു. അദ്ദേഹത്തിന് കിട്ടിയത് കിലോമീറ്റേഴ്സ് അപ്പുറത്തുള്ള, നമുക്കറിയാം, കോട്ടയം ജില്ലയിൽ നിന്ന് ബുക്ക് ചെയ്ത് ഇടുക്കിയിലുള്ള കിലോമീറ്റർ അപ്പുറത്തുള്ള മൂലമറ്റത്തെ ഒരു ബീവറേജസ് ഔട്ട്ലെറ്റിൽ നിന്നാണ് അദ്ദേഹത്തിന് മദ്യം വാങ്ങാനുള്ള ടോക്കൺ കിട്ടിയത്. അങ്ങനെ സർവത്ര ആശയക്കുഴപ്പമാണ് ഈ ബെവ്ക്യൂ ആപ്പിൽ. അതുതന്നെയാണ് ഇപ്പോൾ നിരവധി പരാതികളായി എക്സൈസ് വകുപ്പിൻ്റെയും ബിവറേജസ് കോർപ്പറേഷൻ അധികൃതരുടെയും ചെവിയിലെത്തിയത്. ശരിയാക്കാൻ ഇവർക്ക് സമയം കൊടുത്തു, തെറ്റുകൾ തിരുത്തി ആപ്പ് പൂർണ്ണമായി സജ്ജമാക്കാൻ അവർക്ക് ഫെയർ കോഡ് ടെക്നോളജീസിന് വീണ്ടും സമയം കൊടുത്തു. പക്ഷേ അവർ അത് ശരിയാക്കുന്ന മട്ടൊന്നുമില്ല. കാരണം അവിടെ ഇരിക്കുന്ന കക്ഷികൾക്ക് കൃത്യമായി പണിയറിയാമെന്ന് എല്ലാ ആളുകൾക്കും മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നാളെ ഇനിയും സംസ്ഥാന സർക്കാർ മറ്റ് വിവാദത്തിലേക്ക്, ഒരു വിവാദ കരാറിലേക്ക്, അല്ലെങ്കിൽ ഡേറ്റ സംബന്ധിക്കുന്ന എന്തെങ്കിലും ഒരു വിവാദ സെറ്റപ്പിലേക്ക് മാറുമ്പോൾ തീർച്ചയായിട്ടും പ്രയോറിറ്റി കൊടുക്കേണ്ടത് ഈ ഫെയർ കോഡ് ടെക്നോളജീസിനാണെന്നാണ് നമുക്ക് തമാശ രൂപേണ പറയാനുള്ളത്. കാരണം ഈ ലോക്ക്ഡൗൺ കാലത്ത് സർക്കാർ കൈവച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും അവർക്ക് അബദ്ധമാണ് പറ്റുന്നത്. ആദ്യം സ്പ്രിംഗ്ലർ, ഈ രണ്ടാമത്തേതാണ് ഈ ബെവ്ക്യൂ ആപ്പ്, അതായത് ഫെയർ കോഡ് ടെക്നോളജീസ് എന്ന തട്ടിക്കൂട്ട് സംവിധാനം. കാരണം പ്രോഗ്രസീവ് ടെക്കീസ് എന്ന ഇടതുപക്ഷ ടെക്നിക്കൽ ആസ്പെക്റ്റിലുള്ള ടെക്കികളുടെ സംഘടനകളുടെ ചുമതലക്കാരായിട്ടുള്ള ചില ഇടതുപക്ഷ അനുഭാവികൾക്ക് വേണ്ടി ഈ സൗജന്യം നൽകിയ, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഒരു സൗകര്യം ചെയ്തു കൊടുത്ത് ഉണ്ടായതാണ് ഈ ബെവ്ക്യൂ ആപ്പ്. ആളുകൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. നിലവിൽ ഇപ്പോഴും പ്ലേ സ്റ്റോറിൽ ഈ ആപ്പ് ലഭ്യമല്ല എന്ന ഒരു പരാതിയുണ്ട്. അഥവാ എങ്ങനെ എങ്കിലും ആപ്പ് ഒപ്പിച്ചാലും, ആ ഒരു ലിങ്കൊക്കെ കിട്ടി ആപ്പ് ഒപ്പിച്ചാലും ശരി, ഒരു രക്ഷയുമില്ല, ബുക്കിംഗ് ഇല്ല. ഇപ്പോൾ ടെമ്പററി ഔട്ട് ഓഫ് സർവീസ് ആണ്, ടെമ്പററിലി ഔട്ട് ഓഫ് സർവീസ് എന്നാണ് ഈ ഡിസ്പ്ലേയിൽ കാണുന്നത്. എന്തായാലും ശരി, അതെല്ലാം പരാതികൾ അങ്ങേയറ്റം ഉയർന്നു വരുന്ന ഒരവസരത്തിലാണ് എക്സൈസ് മന്ത്രി ഇന്ന് 2 മണിക്ക് യോഗം വിളിച്ചിരിക്കുന്നത്. ബെവ്ക്യൂ ആപ്പ് ഒഴിവാക്കാനുള്ള എല്ലാവിധ സാധ്യതകളും ഉണ്ട് എന്ന് തന്നെ നമുക്ക് പറഞ്ഞു വെക്കാൻ സാധിക്കും. കാരണം എക്സൈസിൻ്റെ ഒരു റിപ്പോർട്ട് വന്നിരിക്കുന്നു, ബാറുകളും ബിവറേജുകളും എല്ലാം ഒരേപോലെ തുറന്നതിനാൽ വലിയ തോതിലുള്ള ഒരു ആൾക്കൂട്ടം ഒരിക്കലും ഉണ്ടാവാൻ സാധ്യതയില്ല. മറ്റൊരു കാരണം എന്തെന്നാൽ, ബിവറേജിൽ ലഭിക്കുന്ന അതേ വിലയ്ക്ക് തന്നെ ബാറുകളിൽ നിന്നും പാഴ്സലായി മദ്യം ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഇടി കൂടേണ്ട കാര്യങ്ങളൊന്നുമില്ല, ഔട്ട്ലെറ്റിൻ്റെ മുമ്പിൽ കിടന്ന് ഇടി കൂടേണ്ട യാതൊരു കാര്യവുമില്ല. സാമൂഹിക അകലം പാലിച്ചുകൊണ്ട് തന്നെ മദ്യപർ വന്നിട്ട് മദ്യം വാങ്ങിക്കൊണ്ട് പോകാനുള്ള ഒരു അവസ്ഥാ വിശേഷം സംസ്ഥാനത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബെവ്ക്യൂ ആപ്പ് എന്ന ഒരു വെള്ളാനയുടെ ആവശ്യം ഇപ്പോഴില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റും ഡിപ്പാർട്ട്മെൻറ്റിനോട് ബാർ ഉടമകൾ പറഞ്ഞത് തങ്ങൾക്ക് ഈ ടോക്കൺ സംവിധാനം വളരെ അശാസ്ത്രീയമായി അനുഭവപ്പെടുന്നു എന്നതാണ്. മാത്രമല്ല, മിക്ക ബാറുകളിലും ബിവറേജുകൾക്ക് നൽകാതെ ബാറുകളിലേക്ക് ടോക്കൺ ഈ ബെവ്ക്യൂ ആപ്പ് വഴി നൽകുന്നത് കൊണ്ട് ബാറുകളിലെ സ്റ്റോക്കുകൾ തീർന്ന ലക്ഷണമാണ്. സാധാരണക്കാരായിട്ടുള്ള മദ്യപന്മാർ നക്ഷത്ര ഹോട്ടലിൻ്റെ ഗേറ്റ് വരെ ചെന്നിട്ട് തിരികെ പോവുകയാണ്. കാരണം അവിടെയൊക്കെ വില കൂടിയ ലിക്കറുകൾ മാത്രമാണുള്ളത്. സാധാരണക്കാരൻ ഉപയോഗിക്കുന്ന, സാധാരണക്കാരൻ രണ്ടെണ്ണം അടിച്ചിട്ട് കിടന്നുറങ്ങാൻ ആശ്രയിക്കുന്ന സാധാരണ ബ്രാൻഡുകളായിട്ടുള്ള മക്ഡവൽ ബ്രാൻഡിയും ഹണീബിയും ഒന്നും പോലും അവിടെയില്ല. അവിടെ എല്ലാം ഉള്ളത് സീസർ മുതൽ അങ്ങോട്ട് മുകളിലേക്കുള്ള കൃത്യമായിട്ടും വില കൂടിയ മുന്തിയ ഇനം മദ്യങ്ങളാണ്. അതൊക്കെ തന്നെയാണ് ഈ ബെവ്ക്യൂ ആപ്പിൻ്റെ ഏറ്റവും വലിയൊരു പരാജയമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. എന്തായാലും ശരി, ബെവ്ക്യൂ ആപ്പ് ഇന്നോടുകൂടി അകാല ചരമത്തിലേക്ക്
പോകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട മദ്യം വാങ്ങുന്നതിനെ തിരക്ക് കുറഞ്ഞെന്ന എക്സൈസ് വകുപ്പിന്റെ വിലയിരുത്തൽ സർക്കാർ മുഖവിലയ്ക്ക് എടുക്കാൻ സാധ്യതയുണ്ട് സാങ്കേതിക പ്രശ്നങ്ങൾ നിരവധിയായി ഒന്നിനുപുറകെ ഒന്നായി ബെവ്ക്യൂ ആപ്പിൽ സാങ്കേതിക പ്രശ്നങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യത്തിലാണ് എക്സൈസ് വകുപ്പ് ഇത്തരത്തിലേക്കുള്ള ഒരു തീരുമാനത്തിലേക്ക് മാറുന്നത് ആപ്പ് ഒഴിവാക്കിയാലും അനിയന്ത്രിതമായിട്ടുള്ള ആൾക്കൂട്ടം ഉണ്ടാകില്ല എന്ന് തന്നെയാണ് എക്സൈസിന്റെ വിലയിരുത്തൽ ടോക്കൺ ഒഴിവാക്കണമെന്ന ബാർ ഉടമകളും ഇതിനോടൊപ്പം തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഫെയർ കോഡ് ടെക്നോളജീസ് എന്ന അൺഫെയർ ടെക്നോളജി കമ്പനി കാരണം ഇവരോട് വളരെ പുച്ഛത്തോടു കൂടി പറയാനുള്ള ഒരു കാര്യമുണ്ട് ഈ ഇത്രയും വലിയ ഒരു സംവിധാനത്തിനൊക്കെ ഇറങ്ങി പുറപ്പെടും മുമ്പ് ഒരു വലിയ മഹായുദ്ധത്തിന് ഇറങ്ങി പുറപ്പെട്ട ടീമുകളായിരുന്നു കോട്ടും സ്യൂട്ടും ഒക്കെ ഇട്ട് ഇപ്പോൾ തന്നെ നാട്ടിലെ മദ്യപന്മാരുടെ എല്ലാ പ്രശ്നങ്ങളും ഇപ്പോൾ പരിഹരിക്കാം ഇപ്പോൾ ചേട്ടാ ഞങ്ങളും രണ്ടെണ്ണം അടിക്കാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ ടീമുകളാണ് പക്ഷേ ഒരു കാര്യമുണ്ട് അടിയും നടന്നില്ല എന്തിന് ടച്ചിങ്സ് പോലും വാങ്ങിച്ചു വെച്ച് അല്ലെങ്കിൽ വെള്ളവും വാങ്ങിച്ചു വെച്ചിരുന്ന മദ്യപന്മാരുടെ വായിലിരിക്കുന്ന മുഴുവൻ തെറിയും കേട്ട് മറ്റുള്ള കുറേ കാര്യങ്ങൾ കൂടി കുറേ ആളുകളെ വേണ്ടപ്പെട്ടവരെ കുറേ പേരെ പറയിപ്പിക്കാൻ മാത്രം ഉപകരിച്ചു ഫെയർകോഡ് ടെക്നോളജീസിൻ്റെ ചുമതലക്കാർക്ക് ഈ ബെവ്ക്യൂ ആപ്പ് എന്നാണ് പറയുന്നത് ഇതൊരു വെള്ളാനയായി എക്സൈസ് വകുപ്പിനും ബെവറേജസ് അധികൃതർക്കും മാറിയതോടുകൂടി ബെവ്ക്യൂ ആപ്പ് എന്നത് അകാല ചരമത്തിലേക്ക് കൂപ്പുകുത്തുന്നു ഇന്ന് രണ്ട് മണിയോടുകൂടി ബെവ്ക്യൂ ആപ്പിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകുമെന്നാണ് അറിയുന്നത്